ഇപ്പം നമ്മൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ കുറ്റാലം ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്, കുറ്റാലത്തിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ ആ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പം നിൽക്കുന്നത് നമ്മൾ കുറ്റാലം ബസ് സ്റ്റോപ്പിലാണ്. ഈ കുറ്റാലത്ത് വന്നിട്ട് നമുക്ക് കുറ്റാലത്ത് നിന്ന് ഒരു 5 കിലോമീറ്ററേ ഉള്ളൂ ഐന്തരുവി എന്ന് പറഞ്ഞൊരു വാട്ടർഫാൾസ് ഉണ്ട്. അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുക. ഇവിടെ നിന്ന് ഓട്ടോ വിളിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ 100 രൂപ ഓട്ടോ കൂലി, അങ്ങോട്ട് പോകുന്നതിന് 100 രൂപ, തിരിച്ചു വരുന്നതിന് 100 രൂപ. ഈ സീസൺ അല്ലാത്തതുകൊണ്ട് ഓട്ടോ മാത്രമേ ഉള്ളൂ. സീസൺ ആയി കഴിഞ്ഞാൽ ബസ്സും അങ്ങോട്ടുണ്ട്. ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന സീസൺ അല്ലാത്ത സമയമാണ്, നല്ല വെയിലുള്ള വരണ്ട് കിടക്കുന്ന സമയത്ത് നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഓട്ടോ വിളിച്ച് ഐന്തരുവിയിലോട്ട് പോവാം. ഞാനിങ്ങോട്ട് വന്നത്, ഞാൻ കൊല്ലത്തു നിന്നാണ് വന്നത്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 0660 എന്ന് പറഞ്ഞൊരു ട്രെയിനുണ്ട്. ആ ട്രെയിനകത്താണ് വന്നത്. രാവിലെ 10:40 സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി ഇവിടെ ഒരു 3 മണി അടുപ്പിച്ച് ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലെത്തും. ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറ്റാലത്ത് വരാം. അങ്ങനെ ഈ കുറ്റാലം എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്ന ഇപ്പം ഓട്ടോയും വന്ന് നിന്ന്. നമുക്ക് ഐന്തരുവിലോട്ട് പോകാം. പോയിട്ട് വരാം. ഇതാണ് കുറ്റാലത്തിലോട്ട് പോകുന്ന വഴി. ഇങ്ങനെയും കുറ്റാലത്തിലോട്ട് പോകാം. അങ്ങനെ പല പല വഴികളുണ്ട് കുറ്റാലത്തിലോട്ട് പോകാൻ. നമ്മളിപ്പോൾ പോകുന്നത് ഐന്തരുവിലോട്ടാണ് പോകുന്നത്. ഐന്തരുവി എത്തിയല്ലേ? ഓക്കെ യെസ്, നമ്മൾ ഐന്തരുവി വാട്ടർഫാൾസിൽ ഓട്ടോ ഇറങ്ങിയിരിക്കുക. ഇവിടെ ആയിട്ടൊരു ഫ്രൂട്ട്സ് കടയിൽ പലതരം വെറൈറ്റി മാങ്ങകളും പിന്നെ ജാമ്പയ്ക്ക, നെല്ലിക്ക, അങ്ങനത്തെ സംഗതികളെല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, വലിയ ജാമ്പയ്ക്ക, പിന്നെ നമ്മുടെ ചെറിയ ജാമ്പയ്ക്ക, അങ്ങനെ പലതരം ഐറ്റംസ് ഉണ്ട്. ഇതാ സ്റ്റാർ ഇലിമ്പിക്ക, പ്രഷറിനൊക്കെ നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുക. ഇതാ ഒരു ടൂറിസ്റ്റ് ബസ് വന്ന് നിൽപ്പുണ്ട്. തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. അതിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാര്യമെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനത്തെ കളർഫുൾ ബസ് നമ്മുടെ കേരളത്തിലില്ലല്ലോ. കേരളം വിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. കൊള്ളാം അല്ലേ? കുറേ നാളായി കളർഫുള്ളായിട്ടുള്ളൊരു ടൂറിസ്റ്റ് ബസ് കണ്ടിട്ട്. വേലൂറാ? ഓ, CMC ഹോസ്പിറ്റൽ. ഓ, എല്ലാവരും ഡോക്ടേഴ്സ്, നേഴ്സ് അങ്ങനത്തെ ഫീൽഡാണോ? അങ്ങനെ കളർഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി ബസ്സിലേക്കാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ഫുൾ സെറ്റപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെവിടെ അടുപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ വെച്ച് കഴിക്കുന്ന ആ ഒരു സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിരിക്കും അല്ലേ? ഒരുപാട് ആൾക്കാരുമായിട്ട് ബസ്സിനകത്ത് വന്നിട്ട് ഫുഡൊക്കെ വെച്ച് കഴിക്കുന്നതേ കിടു എക്സ്പീരിയൻസ് ആയിരിക്കും. കലൈമകൾ ബസ്സിൻ്റെ പേരാ. കൊള്ളാം, നല്ല അടിപൊളി ബസ്. അങ്ങനെ ഇവിടെയൊക്കെ കംപ്ലീറ്റ് കടകളാണ്. എല്ലാ കടകളും ഓപ്പൺ ആയിട്ടില്ല. ഇവിടെയൊക്കെ റിനോവേഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞൊരു വീഡിയോ കുറ്റാലത്ത് ചെയ്തായിരുന്നു. അവിടെയും ഇങ്ങനത്തെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഓഫ് സീസൺ ആയതുകൊണ്ടേ വെള്ളം വരുമ്പോഴാണ് ഇവിടുത്തെ സീസൺ. നമ്മൾ സാധാരണ ഒരു വാട്ടർഫാൾസിൽ പോകുമ്പോഴത്തേക്ക് അവിടെ കാണുന്ന ടൈപ്പ് കടകളൊക്കെ തന്നെ ഇവിടെ ഉള്ളത്. സ്പൈസസ് ഹെർബൽസ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഗ്രാമ്പൂ, പട്ട, ഏലക്ക അങ്ങനത്തെ സംഗതികളൊക്കെയാണ്. യു മാപ്പ് ട്രാവലർ. ആമാ ആ ബസ്സിൽ നിന്ന് വന്ന ഒരു പയ്യനത് ചോദിച്ചതാ വന്ന് ചാനലിൻ്റെ പേരെന്താണെന്നേ. നമ്മുടെ ഈ ഒരു കടയ്ക്കകത്തോട്ട് ഇൻവൈറ്റ് ചെയ്തിരിക്കുക. എങ്ക പേര്? ഹരി. എങ്ക ഊര്? പത്തനാപുരത്താണോ? മലയാളിയാണോ? ഹെയർ ഓയിലുണ്ട്, പിന്നെ ഫേസ് വാഷ്, അങ്ങനത്തെ എല്ലാ ടൈപ്പ് സംഗതികളും ഉണ്ട്. ആയുർവേദിക് സോപ്പുകളും ഉണ്ട്. 750 രൂപ 3 എണ്ണം. ആനിമലിൻ്റെ കൊഴുപ്പ് വരാത്തതല്ലേ? ഹോം മെയ്ഡ് ചോക്ലേറ്റുകളൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. കണ്ടാലും സന്തോഷം. ശരി. ഈ ഒരു സീസണിൽ കുറ്റാലത്ത് വെള്ളമില്ല, അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് വന്നിരിക്കുക. ഇവിടെയൊക്കെ ആയിട്ട് ഈ സാധനത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്തായിരുന്നു ഇതിൻ്റെ പേര്? ഇത് പേരെന്നാ തമ്പി? സ്പ്രിംഗ് പൊട്ടറ്റോ. ഇവിടെ ചക്ക, ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക അങ്ങനത്തെ സംഗതികളെല്ലാം ഉണ്ട്. ഓരോരോ സ്കൂട്ടറിലൊക്കെ ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുക. ചെറിയ TVS 50 ഉണ്ടല്ലോ, അങ്ങനത്തെ വണ്ടിയിലൊക്കെ വെച്ചിട്ടിരിക്കുക. ഇതെവിടെ ആയിട്ട് ഫാൻസി കട, അത്യാവശ്യം സംഗതികളെല്ലാം ഉണ്ട്. ടിവിയുടെ റിമോട്ട് കൈ പിടിച്ച കാലം മറന്ന്. ഫോൺ വന്നതിന് ശേഷം TV റിമോട്ട് അപ്പടിയെ വിട്ടാച്ച്. ഈ സ്രാവിൻ്റെ ഇത് കൊള്ളാമല്ലോ. അങ്ങനെ പലതരം ഫാൻസി ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്. കുളിക്കാൻ സൗകര്യത്തിനുള്ള സംഗതികളെല്ലാം കച്ചവടം ചെയ്യുന്ന കടയാണ്. തോർത്ത് അങ്ങനത്തെ സാധനങ്ങളെല്ലാം കച്ചവടം ചെയ്യുന്ന കടയാണ്. അങ്ങനെ കുളിക്കാൻ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ തോർത്തൊന്നും കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ ആയിട്ട് ബജ്ജി, വട, ബോണ്ട, സമൂസ, ഗുണ്ട്, അങ്ങനെ അടിപൊളി മുറുക്കിരിപ്പുണ്ട്. മുളക് ബജ്ജിക്ക് വേണ്ടിയിട്ടുള്ള മുളകെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക.
ഇവിടെയായിട്ട് ചിപ്സ് കട. ചിപ്സ് അരിഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? പഴുത്ത ഏത്തക്കയാവാ അത്? ഓ, പഴുത്ത ഏത്തക്ക അരിഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും കൊള്ളാം. അങ്ങനെ നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടുത്തോട്ട് പോവാം. കുറ്റാലത്തിൽ വെള്ളമില്ലാത്തതുകൊണ്ട് ഇവിടെ ആൾക്കാർ കൂടുതലായിട്ട് വന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെയും ഒരുപാട് വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇവിടെയും സീസൺ ആയിട്ടില്ല. ഇതെവിടെയായിട്ട് ചക്കയൊക്കെ വെച്ചിട്ടിരിക്കുക, പഴുത്ത ചക്ക. ജാമ്പയ്ക്കൊക്കെ കവറിനകത്താക്കി വെച്ചിരിക്കുക. ഉപ്പിലിട്ട മാങ്ങ എല്ലാം ഉണ്ട്. ഉപ്പിലിട്ട മാങ്ങയല്ല, മാങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുക. അതിനകത്ത് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് തരും. കൊള്ളാമല്ലേ? നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുക. ഇതെവിടെ ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ. ഇതെവിടെ വാട്ടർഫാൾസിലായിട്ട് കുറേ സാധനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. മദ്യം, പ്ലാസ്റ്റിക് കവറ്, മസാജ്, ഓയിൽ ബാത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പാടില്ല. പിന്നെ സോപ്പ്, ഷാമ്പു അങ്ങനത്തെ സംഗതികളൊന്നുമായിട്ട് കുളിക്കാൻ വരരുത്. അങ്ങനെ കുറച്ച് നിബന്ധനകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതെവിടെയായിട്ട് ലോക്കറും ഉണ്ട്, നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടേ. സീസൺ ആകുമ്പോഴത്തേക്കും ഇത് നോക്കാനൊക്കെ ആൾക്കാർ കാണുമായിരിക്കാം. നമുക്ക് നമ്മുടെ ബാഗൊക്കെ ഏൽപ്പിച്ചിട്ട് പോകാനും പറ്റുമായിരിക്കാം. ഇവിടെ അടുത്തായിട്ടൊരു ചെറിയൊരു അമ്പലമുണ്ട്. കൊള്ളാം. ഇങ്ങനത്തെ വാട്ടർഫാൾസിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കണക്കത്തെ കുരങ്ങന്മാരെ കാണാൻ പറ്റും. കാര്യം വാട്ടർഫാൾസൊക്കെ ഇരിക്കുന്ന ഒരുവിധം കാടൊക്കെ ഉള്ള സ്ഥലങ്ങളിലായിരിക്കുമല്ലോ. ഈ ഒരു സൈഡ് ആണുങ്ങൾ കുളിക്കുന്ന സ്ഥലമാണ്. ഈ ഒരു ഭാഗമേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ആണുങ്ങളുടെ മാനത്തിന് പണ്ടേ വിലയില്ലല്ലോ. കുറച്ചിതാ പൈപ്പിൽ കൂടെ വെള്ളം വരുന്നുണ്ടെങ്കിൽ കുറച്ചേ വരുന്നുള്ളൂ. അതിനാണ് ഇത്രയും ആൾക്കാർ വന്നത്. വെള്ളത്തിൻ്റെ ഒരു വിലയെ. അങ്ങനെ നമ്മൾ അഞ്ചുതെങ്ങെന്ന് പറയാൻ വന്നേ. ഐന്തരുവി വാട്ടർഫാൾസ് എല്ലാം കണ്ട് കറങ്ങി തിരിഞ്ഞിറങ്ങിയതാ. ഇപ്പം നമ്മളിതാ ഇവിടെ വന്നിങ്ങനെ നിൽക്കുക. ദൂരെയായിട്ട് ആ വലിയ മലനിരകൾ കാണാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ പൊന്മുടിയിലൊക്കെ കാണുന്ന കണക്കത്തെ കോട. എല്ലാം വലിയ മലനിരകളല്ലേ, അപ്പോഴതേപോലത്തെ കോട കാണുക. ദൂരെയായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഒരുപാട് ഹൈറ്റിലാണ് നിൽക്കുന്നത് കേട്ടോ. വലിയ പാറയാണ്. അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയായിരിക്കും അല്ലേ? അതിൻ്റെ മുകളിലൊന്നും എത്തിപ്പെടാൻ പറ്റത്തില്ല. ഉപ്പാട് വരും നടന്ന് നടന്ന്. നമ്മളെ കൊണ്ടുവന്ന ഓട്ടോ ഇവിടെ ഉണ്ടെങ്കിൽ അതിൽ തന്നെ കയറി അങ്ങ് പോകാമായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന ഓട്ടോ പോയില്ലായിരുന്നു. അപ്പോൾ അതിൽ തന്നെ തിരിച്ചങ്ങ് പോവാം. അങ്ങനെ നമ്മൾ കുറ്റാലം ബസ് സ്റ്റോപ്പിൽ വന്ന് ഓട്ടോ ഇറങ്ങിയിരിക്കുക. തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് പോകാൻ വേണ്ടി ബസ് കയറണം. എന്നിട്ട് ബസ് സ്റ്റാൻഡിൽ പോയിട്ട് നമുക്ക് KSRTC ബസ് വരും നാട്ടിലോട്ടുള്ള. അതിൽ കയറി വിടണം. ഇതാ ഒരു ഏതാ ഇത്, സൂപ്പർ ഫാസ്റ്റോ? തെങ്കാശി പോകുന്ന ബസ്സാന്ന് തോന്നുന്നു കേട്ടോ. കയറാം. അങ്ങനെ നമ്മൾ തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് ഇറങ്ങിയിരിക്കുക. എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടി തെങ്കാശി ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റോട്ട് വന്ന്. തെങ്കാശി ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ഒരുപാട് ഹോട്ടലുകളുണ്ട്. നിങ്ങളിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോട്ടലിൽ കയറി കഴിച്ചോ കേട്ടോ. ഞാൻ കഴിച്ചത് പ്ലെയിൻ ദോശയും വടയും ഒരു ചായയുമാണ്. ഞാനങ്ങനെ നിങ്ങളുടെ അടുത്ത് ഇന്ന ഹോട്ടലിൽ കയറണമെന്ന് ഫോഴ്സ് ചെയ്യുന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോട്ടലിൽ കയറി കഴിച്ചോ കേട്ടോ. അങ്ങനെ നമുക്കിനി ബസ് സ്റ്റാൻഡിനകത്തോട്ട് കയറിയിട്ടേ ബസ്സിൽ കയറി വിടാം. തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് കൊല്ലം വരെയുള്ള ബസ് ടിക്കറ്റ് ചാർജ് 137 രൂപയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. മുമ്പ് പോയപ്പോഴത്തേക്കുള്ളൊരു ഓർമ്മയാണ്. ആ ഒരു റേഞ്ചേ ആവത്തുള്ളൂ. അങ്ങനെ നമ്മൾ തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിനകത്തോട്ട് വന്നിട്ടുണ്ട്. എന്തെങ്കിലും മുറുക്കോ അങ്ങനത്തെ ഐറ്റംസ് അങ്ങനെ മേടിച്ചിട്ടേ വീട്ടിലോട്ട് വിടാം. മുറുക്ക് എത്ര ആയതല്ലേ ഇത്? 60. അങ്ങനെ 2 എടുത്തോ. ഓക്കെ, 2 120 രൂപ. അങ്ങനെ ഇതാ കൊല്ലം ബസ് വരുക.